KPSC അവതരിപ്പിച്ച അശ്വമേധം എന്ന നാടകം, തോപ്പിൽ ഭാസയുടെ രചനയിൽ കേരളം ഒട്ടാകെ അവതരിപ്പിച്ച അശ്വമേധം എന്ന നാടകം ഒരുപക്ഷെ കേരളീയരെ ഏറെ വികാരം കൊള്ളിച്ചതാണ്. കുഷ്ഠരോഗിണിയായ നായികയുടെ കഥ പറഞ്ഞ ആ നാടകം പിൽക്കാലത്ത് 1967 ചലച്ചിത്രമാവുകയുണ്ടായി. അതിൽ വളരെ മനോഹരമായ ധാരാളം പാട്ടുകളുണ്ട്. വയലാർ ദേവരാജൻ കൂട്ടുകെട്ടിൽ പിറന്ന പാട്ടുകളാണെല്ലാം. നായികയുടെ വിവാഹം ഉറപ്പിക്കുകയും വിവാഹത്തെക്കുറിച്ച് നായിക സ്വപ്നങ്ങൾ നെയ്യുകയും ചെയ്യുന്ന തരത്തിൽ ഒരു പാട്ടാണ് ഇന്നിവിടെ നമ്മൾ ആസ്വദിക്കാൻ പോകുന്നത്. പ്രതിപാദനനായ വയലാർ എഴുതി വന്നപ്പോൾ അത് അദ്വിതീയമായ ഗാനമായി മാറി. 7 സുന്ദര രാത്രികൾ. ആ സുന്ദര എന്ന പ്രയോഗമൊക്കെ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതാണ്. ആ രാത്രികൾക്കുള്ള വിശേഷണമാണ്. കല്യാണം നിശ്ചയിച്ചു, ഇനി കല്യാണം കഴിയാൻ വേണ്ടി 7 രാത്രികൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്ന്. അപ്പോൾ അതിൻ്റെ ഒരു മോഹവും അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് നായിക. അപ്പോൾ പാടുന്ന പാട്ടാണിത്. 7 സുന്ദര രാത്രികൾ, ഏകാന്ത സുന്ദര രാത്രികൾ. കാരണം നായകൻ വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഏകാന്ത സുന്ദര മാത്രമല്ല, ആരുമില്ലാതെ തനിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ കൂടുതലും സ്വപ്നം കാണുക. ഇവിടെ വരാൻ പോകുന്ന 7 ദിവസങ്ങൾ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 7 ദിവസങ്ങൾ കഴിഞ്ഞാൽ വരാൻ പോകുന്ന വിവാഹത്തെക്കുറിച്ച് ശരിയായ രീതിയിൽ സ്വപ്നം കാണുകയാണ് നായിക. ഏകാന്ത സുന്ദര രാത്രികൾ, വികാര തരളിത ഗാത്രികൾ. ആ ഏകാന്ത സുന്ദര രാത്രികൾക്കും അല്ലെങ്കിൽ 7 സുന്ദര രാത്രികൾക്കും വയലാറിൻ്റേതായ ഒരു പുതിയ ഭാവതലം അദ്ദേഹം കൊടുത്തിരിക്കുകയാണ്. വികാര തരളിത ഗാത്രികൾ, ആ വികാരം കൊണ്ട് തരളിതമായ ഗാത്രികൾ, ശരീരത്തോട് കൂടിയവരാണ് ഈ രാത്രികൾ എന്ന് നായികയുടെ വീക്ഷണകോണിലൂടെയാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. എന്നിട്ട് പറയുന്നു വിവാഹപൂർവ്വ രാത്രികൾ. പൂർവ്വം എന്ന് വെച്ചാൽ മുമ്പത്തേതെന്നാണ്. വിവാഹത്തിന് മുമ്പുള്ള രാത്രികൾ, 7 സുന്ദര രാത്രികൾ. ഇങ്ങനെ എഴുതാൻ വയലാറിനെ കഴിയൂ എന്ന് 10,000 വട്ടം നമുക്ക് പറയാൻ തോന്നിപ്പോവും ഈ വരികൾ കേൾക്കുമ്പോൾ. ദേവരാജനാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട മോഹനരാഗത്തിലാണ് ഈ പാട്ടും ചിട്ടപ്പെടുത്തിയത്. അദ്ദേഹം ഏറ്റവും കൂടുതൽ പാട്ടുകൾ സ്വരപ്പെടുത്തിയിട്ടുള്ളത് മോഹനരാഗത്തിലാണ്. ഇതും അതേ രാഗത്തിലാണ്. ശരിക്കും സരോജം എന്ന ഷീല അവതരിപ്പിച്ച കഥാപാത്രമാണ് ഈ പാട്ട് രംഗത്ത് പാടുന്നത്. എല്ലാം കൊണ്ടും ഉത്തമമായ ഒരു പാട്ട്. മാനസ സരസിൽ പറന്നിറങ്ങിയ